എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ റെസിപ്പി നല്ല ക്രിസ്പി ആയിട്ടുള്ള കൊക്കുവടയാണ്. എങ്ങനെയാണ് എളുപ്പത്തിൽ ബേക്കറിയിൽ തയ്യാറാക്കുന്ന അതേ രുചിയിൽ വീട്ടിൽ തയ്യാറാക്കിയെടുക്കുന്നതെന്ന് നോക്കാം. കൊക്കുവടയ്ക്ക് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു കപ്പ് കടലമാവ് എടുത്തു വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു കാൽ കപ്പ് അരിപ്പൊടി ചേർക്കണം. അരിച്ചെടുത്ത അരിപ്പൊടിയാണ് ഞാൻ ഇതിലേക്ക് ചേർക്കുന്നത്. ഇനി ഇതിലേക്ക് വേണ്ടത് ഒരു ടീസ്പൂൺ മുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ ഉപ്പ്, കാൽ ടീസ്പൂൺ കായത്തിൻ്റെ പൊടി. ഇനി ഇതൊക്കെ കൂടി ഒന്ന് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനനുസരിച്ച് വെള്ളം ചേർക്കണം. അതിനായിട്ട് ഒരു കാൽ കപ്പ് വെള്ളം ഇതിന് വേണ്ടി വരും. എന്നിട്ട് നമ്മൾ കുറേശ്ശെ കുറേശ്ശെ ചേർത്തിട്ട് വേണം മിക്സ് ചെയ്തെടുക്കാം. ഇനി ചേർക്കേണ്ടത് ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണയാണ്. കൊക്കുവടയുടെ മാവ് നല്ലോണം സോഫ്റ്റ് ആക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണ ചേർക്കുന്നത്. ഇനി നമുക്കിത് കൈ വെച്ചിട്ട് തന്നെ നന്നായിട്ട് ബലം കൊടുത്ത് കുഴച്ചെടുക്കണം. കൊക്കുവടയ്ക്ക് വേണ്ടിയിട്ടുള്ള മാവ് തയ്യാറായിട്ടുണ്ട്. ഈ പരുവത്തിൽ വേണം നമ്മൾ കുഴച്ചെടുക്കാം. ഇനി ഈ അച്ചിലിട്ടിട്ടാണ് നമ്മൾ കൊക്കുവട ഉണ്ടാക്കാൻ പോകുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാൻ ഈ ചില്ലാണ് ഉപയോഗിക്കുന്നത്. ഇതിനായിട്ട് കനം കൂടിയ ചില്ല് കിട്ടും. ഞാനിവിടെ കുറച്ച് തിന്നായിട്ടുള്ള ചില്ലാണ് ഉപയോഗിക്കുന്നത്. ഇനി ഈ മാവ് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എണ്ണ നന്നായിട്ട് ചൂടായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മെല്ലെ നമുക്ക് ഈ കൊക്കുവടയുടെ മാവ് തിരിച്ചു കൊടുത്തിട്ട് വറുത്ത് കോരിയെടുക്കാം. നല്ല തിന്നായിട്ടുള്ള ചില്ലായതുകൊണ്ട് തന്നെ കൊക്കുവട പെട്ടെന്ന് തന്നെ എണ്ണയിലേക്ക് ഇടുമ്പോൾ തന്നെ മൊരിഞ്ഞ് കിട്ടും. ഒരു ഭാഗം നന്നായിട്ട് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. നമുക്കിത് അപ്പുറത്തെ സൈഡിലേക്ക് തിരിച്ചിടാം. അങ്ങനെ നമ്മുടെ കൊക്കുവട തയ്യാറായി കഴിഞ്ഞ് നമുക്കിനി ഇത് എണ്ണയിൽ നിന്ന് വറുത്ത് കോരിയെടുക്കാം. നല്ല ക്രിസ്പി ആയിട്ടുള്ള കൊക്കുവട തയ്യാറായി കഴിഞ്ഞു. വളരെ എളുപ്പത്തിൽ തന്നെ ബേക്കറിയിൽ കിട്ടുന്ന അതേ രുചിയിൽ വീട്ടിൽ തയ്യാറാക്കാൻ പറ്റുന്നതാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അഭിപ്രായങ്ങൾ അറിയിക്കണം.